ഗ്രാമസൂത്ര എന്ന പ്രോഗ്രാമിൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ കൊടുത്തിരുന്ന ടാസ്ക് എന്ന് പറയുന്നത് പെൺകുട്ടികളെ എങ്ങനെ വളർത്താം എന്നുള്ള സജഷൻ ഒരമ്മ പറയുക എന്നുള്ളതാണ് കൊടുത്തിരുന്നത്. പെൺകുട്ടികളെ എങ്ങനെ വളർത്തണം എന്ന വിഷയത്തിൽ ഒരു വ്ലോഗ് ചെയ്യുക. 3 മിനിറ്റ് വരുന്ന വ്ലോഗാണ് അമ്മ ചെയ്യേണ്ടത്. 30 മിനിറ്റ് സമയമുണ്ടാകും. മക്കളുമായി ഡിസ്കസ് ചെയ്യാം. ബാഡ് ടച്ചും ഗുഡ് ടച്ചും ചെയ്യാം. പിന്നെ രാത്രി ഫോൺ ഉപയോഗം എങ്ങനെ നിയന്ത്രിക്കാം അത് ചെയ്യാം. പിന്നെ അനാവശ്യമായിട്ടുള്ള കൊടുക്കണമല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്നത് ഒരു ശരിയായ അർത്ഥത്തിൽ തന്നെ നമ്മൾ ഈ കാര്യത്തിൽ മനസ്സിലാക്കണം. കാരണം ആൺകുട്ടികളും പെൺകുട്ടികളും തീർച്ചയായിട്ടും ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ ഒരു കൂട്ടർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും മറ്റേ ആൾക്ക് ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇനി ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം മറ്റേ കൂട്ടർക്കും ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മികച്ച രീതിയിൽ ചെയ്ത് പരസ്പര പൂരകങ്ങളായിട്ട് ലൈഫിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയും വേർതിരിച്ചു കാണുക. പേരൻസ് ഇപ്പം അമ്മയും അച്ഛനും തന്നെയാണ്, നീ പെണ്ണല്ലേ അതുകൊണ്ട് നീ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക. ആണിന് ആണല്ലേ എന്നുള്ള രീതിയിൽ വേറൊരു പരിഗണന കൊടുക്കുക, പെൺകുട്ടികൾക്ക് വേറൊരു പരിഗണന കൊടുക്കുക. അതൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. വേർതിരിവില്ലാതെ എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. ഇവിടെ ഈ ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യം അത് നമ്മൾ ശരിയായ സെൻസിൽ മനസ്സിലാക്കണം. 2 കൂട്ടർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ പരസ്പര പൂരകങ്ങളായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ അവരുടെ മനസ്സിലേക്ക് കൊടുക്കേണ്ട ആദ്യത്തെ ആശയം. അപ്പോൾ ഇവിടെ ഇക്വാലിറ്റി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരാൾ ചെയ്യുന്ന എല്ലാം മറ്റേയാളും ചെയ്യണം എന്നുള്ള അർത്ഥത്തിലേ അല്ല. അതായത് ജെൻഡർ എന്നുള്ള ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ജീവിതത്തിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നാണ്. ജെൻഡറിൻ്റെ അടിസ്ഥാനത്തിലല്ലാതെ തുല്യമായിട്ട് അവസരങ്ങൾ അവർക്ക് ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം. പിന്നെ ഏത് കുട്ടികൾക്കായാലും അവർക്ക് പല പല സ്വപ്നങ്ങൾ കാണും. കുഞ്ഞിലെ ഒരു സ്വപ്നമായിരിക്കും അവർ ഇതാവണം എന്നുള്ളതായിരിക്കും. പക്ഷെ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അവർക്ക് വേറെ എന്തേലും ആകണം എന്നുള്ളതായിരിക്കും അവരുടെ ഡ്രീം. അപ്പോൾ നമ്മൾ അവരുടെ സ്വപ്നത്തിനനുസരിച്ച് നമ്മൾ അവരെ പറക്കാൻ അനുവദിക്കുക. പിന്നെ അപ്പുറത്തെ വീട്ടിലെ കുട്ടിക്ക് 100-ൽ 100 മാർക്കുണ്ട്, എൻ്റെ കുട്ടിക്ക് 50 ഉള്ളൂ, എന്തുകൊണ്ട് നീ 100-ൽ 100 വാങ്ങിയില്ല എന്ന രീതിയിലുള്ള കുട്ടികളെ ഹരാസ് ചെയ്യുക, ഉപദ്രവിക്കുക, അടിക്കുക എന്നുള്ള കാര്യങ്ങളൊന്നും ഒരു നല്ല പാരൻസും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്ന് പല തരത്തിലുള്ള സംശയങ്ങളൊക്കെ ചോദിക്കും. ക്ലാസ്സിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി, കോളേജിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി എല്ലാം ചോദിക്കും. അപ്പോൾ അവർ ചിലപ്പം പല മിസ്റ്റേക്സും ഉണ്ടാക്കിയെന്ന് വരും. അപ്പോൾ നമ്മളും ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചൈൽഡ് ഇസ് ദ ഫാദർ ഓഫ് മാൻ. നമ്മുടെ കുട്ടിയുടെ അടുത്തുനിന്നും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. കാര്യം ഈ പേരൻറ്റിങ് എന്ന് പറയുന്നതിന് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ലീഫ്ലെറ്റോ ലഘുലേഖയോ ഇന്ന മാർഗങ്ങൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടതെന്നോ അങ്ങനെയൊന്നുമില്ല. കാര്യം ഓരോരുത്തരും ആദ്യമായിട്ട് പേരൻ്റ് ആകുമ്പോൾ അവരുടെ കുട്ടിയുടെ പ്രത്യേകതകൾ അനുസരിച്ചാണ് അവർ ഓരോരുത്തരും കാര്യങ്ങൾ പഠിക്കുക. ഇപ്പോൾ എൻ്റെ കുട്ടികളുടെ പ്രത്യേകത അനുസരിച്ചാണ് ഞാൻ അവരോട് എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് ഒരു ബേബി സ്റ്റെപ്സ് വെച്ച് പഠിച്ച് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ കുട്ടി പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്ന നല്ലൊരു ലിസണർ ആവുക നമ്മളെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പലരും തിരക്ക് പിടിച്ച് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി വന്ന് എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ അത് അത്ര കാര്യമില്ലാത്ത കാര്യമാണ് എന്നുള്ള മട്ടിൽ കുട്ടീനെ അവഗണിക്കാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാവും. നമ്മുടെ ജോലിയുടെ തിരക്കുകളോ വീട്ടിലെ മറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും നമ്മളത് ചെയ്യുന്നത്. പക്ഷേ അവരെ ശ്രവിക്കുക എന്നുള്ളത് അവർക്ക് നമ്മൾ ഒരു മൂല്യം കൊടുക്കുന്നു, അവർ പറയുന്ന കാര്യങ്ങൾ വാലിഡേറ്റ് ചെയ്യുന്നു എന്നവർ മനസ്സിലാക്കുകയും അത് അവരുടെ മനസ്സിൽ ആത്മവിശ്വാസം സൃഷ്ടിക്കുകയും ചെയ്യും. രണ്ടാമത് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട സ്നേഹം എന്ന് പറയുന്നത് ഒരിക്കലും വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാവരുത്. നീ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ എനിക്ക് നിന്നെ അംഗീകരിക്കാൻ പറ്റില്ല, ഒരിക്കലുമില്ല. നമ്മളൊരു കുട്ടിക്ക് കൊടുക്കേണ്ടത് അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥകളില്ലാത്ത സ്നേഹമാണ്. അങ്ങനെ കൊടുത്തുകൊണ്ട് തെറ്റും ശരിയും പറഞ്ഞു കൊടുത്തുകൊണ്ട് നമുക്ക് ഒരു കുട്ടിയെ പാരൻറ്റ് ചെയ്യാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഉണ്ടാവില്ല. ഞാനിടെ സോഷ്യൽ മീഡിയയിൽ ഒരു സോഷ്യൽ എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു റീൽസ് കാണാനിടയായി. അപ്പോൾ അതിൽ കുട്ടികളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ഫൈറ്റ് ലൈക്ക് എ ഗേൾ. അപ്പോൾ ഓരോ കുട്ടികൾ അതിന് ഏത് രീതിയിൽ അവരത് ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ ചില ആൾക്കാർ എല്ലാവരും ഫൈറ്റ് ചെയ്യുന്ന പോലെ ഉള്ള പോസ്റ്റേഴ്സ് കാണിക്കുന്നു. ചില ആൾക്കാർ കുറച്ചും കൂടി ഡ്രാമാറ്റിക്കായിട്ട് ഒരു പ്രത്യേക രീതിയിൽ വളരെ ലൂസൻഡായിട്ട് കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ അത് വളരെ നല്ല രസമുള്ളൊരു എക്സ്പെരിമെൻ്റാണ് നമുക്ക് മനസ്സിലാക്കാൻ. അതായത് ഈ ജെൻഡർ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ
തലയിലേക്ക് അത് ഏത് രീതിയിലാണ് ആ ആശയം ചെന്നിട്ടുള്ളതെന്നുള്ളത്. അത് നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ കുട്ടികളോട് ഒന്ന് ചോദിച്ച് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യമാണ്. കുട്ടികളോട് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഭാഷ ഉപയോഗിക്കുകയാണെങ്കിൽ അത് അവരുടെ ശ്രദ്ധ നമുക്ക് കൂടുതൽ കിട്ടും. അതായത് നമ്മൾ ഇപ്പം ഓടരുത് എന്ന് പറയുന്നതിനേക്കാളും നടന്നു വരാൻ പറയുക, അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു നെഗറ്റീവ് കൊണോട്ടേഷനിൽ പറയാതെ പോസിറ്റീവായിട്ടുള്ള ഭാഷ കുട്ടികളുടെ അടുത്ത് ഒരു ഇൻസ്ട്രക്ഷനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ കൂടുതൽ നിങ്ങളെ ശ്രവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഇപ്പോൾ ഒരു കുട്ടി ചെയ്ത ഒരു കാര്യത്തിൻ്റെ ഒരു റിസൾട്ട്, അതിനനുസരിച്ചാണ് നമ്മൾ ആ കുട്ടിക്ക് അപ്രിസിയേഷൻ കൊടുക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ റിസൾട്ട് ഇല്ലെങ്കിൽ എനിക്ക് അപ്രിസിയേഷൻ ഇല്ല എന്നുള്ളൊരു ധാരണയാണ് കുട്ടിയുടെ മനസ്സിലേക്ക് വരിക. അപ്പോൾ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ആദ്യമൊക്കെ കുട്ടിയെ ഭരിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ശരിക്കും വേണ്ടത് ആ കുട്ടി എടുക്കുന്ന ശ്രമം അല്ലെങ്കിൽ എഫേർട്ടിനെയാണ് നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കേണ്ടത്. സോ ഇഫ് യു എൻകറേജ് ദി എഫേർട്ട് ഓഫ് എ ചൈൽഡ്, ദ ചൈൽഡ് ഫീൽ വെരി ഗുഡ് അബൌട്ട് ഹിംസെൽഫ് ഓർ ഹെർസെൽഫ്. ഇപ്പോൾ നമ്മൾ ഈ ജെൻഡർ ഡിഫറൻസ് എന്ന് പറയുന്നത് ചില സമയത്ത് ഇപ്പോൾ ഒരു ടീനേജ് പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ ചില കാര്യങ്ങളിലുള്ള വ്യത്യാസങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വരും. കാരണം പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ, അവനവനെ സുരക്ഷിതനായിട്ട് അല്ലെങ്കിൽ സുരക്ഷിതയായിട്ട് എങ്ങനെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള മാർഗങ്ങളൊക്കെ കുട്ടികളോട് നിശ്ചയമായിട്ടും നമ്മൾ സംസാരിക്കണം. അത് ആൺകുട്ടികളോട് പറയേണ്ട കാര്യങ്ങളും പെൺകുട്ടികളോട് പറയേണ്ട കാര്യം തമ്മിൽ വ്യത്യാസമുണ്ട്. അവർക്ക് നോ പറയാനായിട്ടുള്ള എബിലിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം. അപ്പോൾ അവരുടെ പേരൻസ് മറ്റുള്ളവരോട് നോ പറയുന്നത് കണ്ടു വളരുന്ന കുട്ടികളായിരിക്കുന്നത്. ബേസിക്കലി യു നീഡ് ടു വാക്ക് ദ ടോക്ക്. നമ്മൾ എന്താണോ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്നത് അത് നിത്യജീവിതത്തിൽ നമ്മൾ പേരൻസ് ഒരു മോഡലായിട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുന്ന ഒരു മെത്തേഡാണ് കൂടുതലും പേരൻറ്റിങ്ങിൽ ഫലപ്രദമാവുക. നമ്മുടെ കുട്ടി ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, എല്ലാ പേരൻസും ചോദിക്കുന്ന കാര്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ തെറ്റ് ചെയ്യാത്ത ആരുമില്ല. നിങ്ങളും കുട്ടികളായിരിക്കെ അല്ലെങ്കിൽ മുതിർന്നവരായിരിക്കെ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ തെറ്റ് എന്ന് പറയുമ്പോൾ അതിനൊരു കുറ്റപ്പെടുത്തലിൻ്റെ ആംഗിൾ മാത്രം കൊടുക്കാതെ തെറ്റിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരമുണ്ട് എന്നുള്ളൊരു ആംഗിളിൽ നമ്മൾ കുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അതാണ് ബ്ലെയിമിങ് എന്ന് പറയുന്ന ആംഗിളിനേക്കാൾ എപ്പോഴും ഗുണകരമായിട്ട് വർക്ക് ചെയ്യുക. ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ കുട്ടിയുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് മാത്രമായിട്ട് പരിഹരിക്കാൻ പറ്റും എന്ന് വിചാരിക്കരുത്. ഒരു കുട്ടി ഒരു പ്രോബ്ലം പറയുമ്പോൾ നമ്മൾ കുട്ടീനെ കൂടെ ഇരുത്തി കുട്ടീനെ ബ്രെയിൻ സ്റ്റോം ചെയ്യണം. അതായത് അവരെങ്ങനെയാണ് ആ കാര്യങ്ങൾ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ കഴിയണം. അപ്പോൾ അവരുടെ ഭാഗം കൂടെ കേട്ട് അവരുടെ ചിന്തകളും കൂടെ കളക്ട് ചെയ്തിട്ട് വേണം ഒരു പേരൻ്റ് എന്നുള്ള നിലയിൽ ആ കുട്ടിയുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാനായിട്ട് ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യേണ്ടത്. ആത്മീയ ആനന്ദത്തിന്റെയും സുഹൃത്തുക്കളുടെയും വസന്തകാലമാണ് റമദാൻ മാസം. 4 മക്കളാണ് പ്രസവിച്ചിരിക്കുന്നത്. വേറെ പണിയൊന്നും ഇല്ല, ഇതിന്റെ പണിയുള്ളൂ അമ്മ. ഇതാണ് എല്ലാവരുടെയും ചോദ്യം. ഇപ്പൊ 4 മക്കളെ വളർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ മോള് തന്നെ എനിക്ക് ഒരു 10ാം ക്ലാസ് കുട്ടിയെ പോലെയാ തോന്നുന്നേ. 4 കുട്ടികളെ ഒരുമിച്ച് വളർത്തുന്നതിലുള്ള വെല്ലുവിളികൾ. വെള്ളം വേണോ കുടിക്കാൻ? നമുക്ക് സൂയിസൈഡ് ചെയ്യാം. വളരെ അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് അത്. മക്കളും കൂടെ കാണുമ്പോഴോ നമ്മുടെ കുഞ്ഞും ഇതിനൊരു ഭാഗമാണ്. മലബാർ ഗോൾഡൻ ഡയമണ്ട്സ്. എന്റെ അമ്മ സൂപ്പറാ. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 9 മണിക്ക് മഴവിൽ മനോരമയിൽ.